ശിക്ഷത്വം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഈ ആഴ്ച തിമത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രതിദിന ധ്യാന ചിന്തകൾ ശ്രവിച്ച എല്ലാ മാന്യ ശ്രോതാക്കൾക്കും മഹാഗുരുവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ശിക്ഷത്വം എന്ന ചിന്താധാര നാം ഇന്ന് അവസാനിപ്പിക്കുമ്പോൾ പ്രസക്തമായൊരു ചോദ്യം നമുക്ക് മുമ്പിൽ നിലനിൽക്കുന്നു. ആം ഐ എ ഡിസൈപ്പിൾ? ഞാനൊരു ക്രിസ്തു ശിഷ്യൻ തന്നെയാണോ? ഓർ ആം ഐ എ മെമ്പർ ഓഫ് എ ചേർച്ച്? അതോ ഞാനൊരു സഭയുടെ അംഗം മാത്രമാണോ ആയിരിക്കുന്നത്? ഒരു സഭയുടെ അംഗമായിരിക്കണമെങ്കിൽ നാം ഈ ആഴ്ച ചിന്തിച്ച ശിഷ്യത്വത്തിൻ്റെ ഡിമാൻഡ്സ് എല്ലാം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. നേരെ മറിച്ച്, ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കണമെങ്കിൽ ശിഷ്യത്വത്തിൻ്റെ ഈ ഡിമാൻഡ്സ് അനിവാര്യമായ ഘടകങ്ങൾ തന്നെയാണ്. ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിൽ നിന്ന്, എൻ അബ്സല്യൂട്ട് കമ്മിറ്റ്മെൻ്റ്, അവിടെ നിന്നാണ് ശിഷ്യത്വം ആരംഭിക്കുന്നത്. ശിഷ്യത്വം ഏറ്റവും കൂടുതൽ അർത്ഥപൂർണമായി തീരപ്പെടുന്നത് സമ്പൂർണമായ ഒരു സമർപ്പണത്തിൽ നിന്ന് മാത്രമല്ല, ഒരു സമ്പൂർണമായ അനുസരണത്തിൽ കൂടിയാണ്. എത്രമാത്രം ഞാൻ യേശുവിനെ അനുസരിക്കുന്നതിൽ, ഗുരുവിനെ അനുസരിക്കുന്നതിൽ എനിക്ക് പൂർണ്ണത കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്രൂശ് എടുക്കാതെ, കാരി ദ ക്രൂസ്, ക്രൂശ് എടുക്കാതെ ഒരു ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ലെന്ന് യേശു അസന്നിഗ്ധമായി പറയുമ്പോൾ പലപ്പോഴും ക്രൂശിനെ ഒഴിവാക്കിയ ഒരു ശിഷ്യത്വമാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. യേശുവിന് മുമ്പിൽ ആ പ്രലോഭനമുണ്ടായിരുന്നു, ക്രൂശ് എടുക്കാതെ നിനക്ക് രാജാവാകുവാൻ കഴിയും, ഒന്ന് വണങ്ങി നമസ്കരിച്ചാൽ ഇത് മുഴുവൻ നിന്റേതാകുമെന്ന് പറയുന്ന, നമുക്ക് മുമ്പിൽ ഈ കുറുക്കു വഴികൾ വന്നു വീഴുമ്പോൾ എത്രത്തോളം നമ്മൾ യേശുവിനെ അനുഗമിക്കുന്നതിൽ, ക്രൂശ് വഹിക്കുന്നതിൽ നമുക്ക് പങ്കാളിത്തം വഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആം ഐ എ ഡിസൈപ്പിൾ വിത്ത് ക്രൂസ്? കുരിശോടുകൂടി കുരിശ് വഹിച്ചുകൊണ്ടുള്ള ഒരു ശിഷ്യനാണോ, അതോ ക്രൂശ് ഒഴിവാക്കിയ ഒരു ശിഷ്യനാകുവാനാണോ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്? ക്രൂശ് എടുക്കുക മാത്രമല്ല, ഫോളോ ജീസസ്, യേശുവിനെ അനുഗമിക്കേണ്ടത് ഈ ശിഷ്യത്വത്തിൻ്റെ അനിവാര്യതയായി നിൽക്കുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ കൂടിയാണോ ചുവടുകൾ മുമ്പോട്ട് നീങ്ങിയത്, അതോ യേശുവിൻ്റെ ചുവടുകളെയാണോ ഞാൻ അനുധാവനം ചെയ്തത്? ഏറ്റവും ഒടുവിൽ ഈ ശിഷ്യത്വത്തിനൊരു വില കൊടുത്തേ മതിയാകത്തുള്ളൂ. അവിടെ നമ്മൾ ജീവൻ വെക്കേണ്ടി വന്നാൽ, ഗുരുവിന് വേണ്ടി ജീവൻ കൊടുക്കുവാനും തയ്യാറായിത്തീരുന്ന, അല്ല സ്വന്തം ജീവനേക്കാൾ അപ്പുറം ഗുരുവിനെ സ്നേഹിക്കുവാൻ കഴിയുന്ന ആഴമായൊരു ശിഷ്യത്വത്തിലേക്ക് ദൈവം നമ്മെ നടത്തുവാൻ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ദൈവത്തോട് ആഴമായിട്ട് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു പ്രാർത്ഥനയ്ക്ക് ഈ ആഴ്ച അവസാനിക്കുമ്പോൾ നമുക്ക് തയ്യാറായിത്തീരാം. ഈ വാരാന്ത്യ പ്രാർത്ഥന അതായിരിക്കട്ടെ. കഥാവേ, അങ്ങയുടെ ശിഷ്യനാകുവാൻ അങ്ങ് എന്താവശ്യപ്പെടുന്നു അത് മുഴുവൻ ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ഈ ഒരാഴ്ച നൽകിത്തന്ന ധ്യാന ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അങ്ങയെ സമ്പൂർണമായി അങ്ങയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുവാൻ, സമ്പൂർണമായ ഒരനുസരണം അങ്ങയോട് കാണിക്കുവാൻ, അങ്ങയുടെ ക്രൂശ് വഹിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകിത്തന്ന, ക്രൂശ് വഹിക്കുന്ന ഒരു ശിഷ്യനായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയെ അനുഗമിക്കുന്നതിൽ, ക്രൂശ് എടുക്കുന്നതോടൊപ്പം അങ്ങയുടെ പിന്നാലെ വരുവാനുള്ള ഒരു പൂർണ്ണ മനസ്സ് ഞങ്ങൾക്ക് നൽകിത്തരണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ കണ്ട് ഈ മായ ലോകത്തിലെ ചിന്തകൾ ഞങ്ങളെ ക്രൂശ് വഹിക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കുമ്പോൾ അങ്ങേ അനുഗമിക്കുന്ന ശിഷ്യരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് ഒരു വില കൊടുക്കണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ സ്വന്തം പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി നൽകിത്തന്ന്, ഈ ഭൂമിയിൽ യാഗമായി തീർന്ന സ്വന്തം ജീവൻ നൽകുവാൻ ഞങ്ങളെ സ്നേഹിച്ച ആ മഹത്തായ സ്നേഹത്തിൻ്റെ ത്യാഗത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു പിതാവേ. അങ്ങയുടെ ശിഷ്യനാക്കി ഞങ്ങളെ തീർക്കണമേ. അങ്ങയുടെ ശിഷ്യത്വത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രതികൂല സാഹചര്യത്തിലും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടെയിരുന്ന് ഞങ്ങളെ നടത്തണമേ എന്ന് ഒരിക്കൽ കൂടെ വിനയത്തോട് ഞങ്ങൾ അങ്ങോട് അപേക്ഷിക്കുന്നു. കർത്താവ് സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു. നിങ്ങളുടെ സഹകരണത്തിന്,
ക്ഷമയോടെ കേട്ടതിന് പ്രത്യേകം നന്ദി. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.